ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഓൺലൈൻ ജോബാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നോവൽസ് സ്റ്റോറീസ് ഒക്കെ വായിക്കാൻ ഇഷ്ടമല്ലേ? അപ്പോൾ നമ്മൾ വായിക്കുന്നതിനോടൊപ്പം നമുക്ക് ക്യാഷ് കൂടി കിട്ടിയാലോ? അതും ചെറിയ ഏണിങ്സ് അല്ല. ഒരു സ്റ്റോറി ഒരു നോവൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് 250 രൂപ വെച്ചിട്ട് കിട്ടിയാലോ? ഒരു ദിവസം 2 സ്റ്റോറി അല്ലെങ്കിൽ 2 നോവൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് 500 രൂപ കിട്ടിയാലോ? ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ? അത്തരത്തിലെ സ്റ്റോറീസും അതുപോലെ തന്നെ നോവൽസും വായിക്കുന്നതിന് അൺലിമിറ്റഡ് ആയിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്റ്റോറി ഒരു നോവൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിംഗ് 250 രൂപ മുതൽ അങ്ങോട്ട് ഏൺ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ 1000 രൂപയോ 1000 മുകളിലോ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഒരു ദിവസം തന്നെ 1000 രൂപയൊക്കെ വായിച്ചു കൊണ്ട് ഏൺ ചെയ്യാന്ന് പറയുമ്പോൾ, അതും മൊബൈൽ ഫോണിൽ വായിച്ചു കൊണ്ട് ഏൺ ചെയ്യുക എന്ന് പറയുമ്പോൾ, എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായിരിക്കും. അതും ഇൻവെസ്റ്റ്മെൻറ്റോ സെക്യൂരിറ്റി ഡെപ്പോസിറ്റോ ഒന്നും കൊടുക്കാതെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വർക്ക് ചെയ്ത് തുടങ്ങാം. അതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിലോ ഹൗസ് വൈഫ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു ഇൻകം ഏൺ ചെയ്യണം, പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്തിട്ട് ഏൺ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലോ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണിത്. കാരണം ഇതിൽ ഒത്തിരി നമുക്ക് വായിച്ചു കൊണ്ട് ഏൺ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒത്തിരി നോവൽസ് അതുപോലെ തന്നെ സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നമുക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് ചൂസ് ചെയ്തിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ വായിച്ചാൽ മാത്രം മതിയോ? എങ്ങനെ വായിക്കണം? നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വായിക്കണോ അല്ലെങ്കിൽ ഈ സൈറ്റിൽ കയറി വായിക്കണോ? അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാവും. വീഡിയോയിൽ എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കണ്ട് ഫുൾ കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം മാത്രം ഇതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ട്രസ്റ്റബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വായിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് വായിക്കുകയും ചെയ്യാം, അതിന് പൈസ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയെന്നുള്ളതൊക്കെ വീഡിയോ ക്ലിയർ ആയിട്ട് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം നമ്മുടെ ടെലിഗ്രാമിൻ്റെയും ഇൻസ്റ്റയുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവരാണെങ്കിൽ ഒന്ന് കയറിയിട്ട് ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കണ്ടിട്ട് വരാം. ഇന്ന് പറയാൻ പോണത് ഓൺലൈൻ ബുക്ക് ക്ലബ് .org എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ബുക്ക്സ് റിവ്യൂ ചെയ്തിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാറ്റ്ഫോം ആണ്. ഒരു ബുക്ക് റിവ്യൂ ചെയ്താൽ തന്നെ നമുക്ക് കിട്ടുന്നത് $5 മുതൽ $60 വരെയാണ്. അതുപോലെ തന്നെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. റിവ്യൂവർക്ക് ഒരു എമൗണ്ട് പോലും പേ ചെയ്യേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക്സ് വായിച്ചിട്ടൊക്കെ ഏൺ ചെയ്യാനും ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഇമെയിൽ ഐ ഡി കൊടുക്കുക, അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇമെയിൽ ഐ ഡിയിലേക്ക് ഒരു വെരിഫിക്കേഷൻ ലിങ്ക് വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേരും അതുപോലെ തന്നെ നിക് നെയിം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറയും. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ബാക്കി എന്താ വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് കിട്ടുന്നത്. ജസ്റ്റ് കംപ്ലീറ്റ് യുവർ ബേസിക് പ്രിഫറൻസസ് ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നമുക്ക് ഏത് രീതിയിലാണ്, ഏത് ഡിവൈസ് യൂസ് ചെയ്തിട്ടാണ് ബുക്ക്സ് വായിക്കാം. അപ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ ആൻഡ്രോയിഡ് ഫോൺ, ഐഫോൺ ആണെങ്കിൽ ഐഫോൺ, ലാപ്ടോപ്പ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ആൻഡ്രോയിഡ് ഫോണാണ് സെലക്ട് ചെയ്യുന്നത്. ഇതൊന്നും അല്ലെങ്കിൽ ഈ ഫദർ എന്ന് പറഞ്ഞാൽ ആ താഴെയുള്ള ഓപ്ഷനിൽ കൊടുത്താൽ മതി. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗൈഡ് ലൈൻസ് ആൻഡ് ബേസിക്സ് വരും ഇവരുടെ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ കറക്റ്റായിട്ട് വായിച്ചു നോക്കാം. അതിനായിട്ട് വ്യൂ ഗൈഡ് ലൈൻസ് ആൻഡ് ബേസിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇവരുടെ കറക്റ്റ് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ലാസ്റ്റ് ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ്, അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മൾ വായിക്കുമ്പോൾ എന്തൊക്കെ വേണം എന്നുള്ളത് അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കട്ടെ. കറക്റ്റായിട്ട് ഏതൊക്കെ ടൈപ്പാണ് ഉണ്ടാവുന്നത്, മിസ്റ്റേക്സ് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും, എന്താണ് അതിന് ചെയ്യുക, അതുപോലെ എങ്ങനെ കൊടുക്കണം, എങ്ങനെയാണ് റിവ്യൂ കറക്റ്റായിട്ട് എഴുതി കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മളിപ്പോൾ ഒരു ബുക്ക്സ് വായിച്ച് റിവ്യൂ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പേയ്മെൻറ്റ് കിട്ടും, എത്രത്തോളം പേയ്മെൻറ്റ് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റിവ്യൂവിന് അറ്റ്ലീസ്റ്റ് 300 വേർഡ്സ് എങ്കിലും വേണം. അതിൽ കുറവുള്ള റിവ്യൂസ് ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമ്മളിപ്പോൾ ബുക്ക്സ് വായിച്ച് റിവ്യൂസ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് വിസിബിൾ ആവില്ല. ആദ്യം എഡിറ്റേഴ്സ് അത് നോക്കും, നമ്മൾ കൊടുത്ത റിവ്യൂസ് നോക്കിയിട്ട് അപ്രൂവ് ചെയ്യണം. അതിനനുസരിച്ചിട്ടാണ് ഇവർ നമ്മുടെ ഈ ഒരു റിവ്യൂ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഏണിങ്സ് ഒക്കെ കിട്ടുക. നമ്മൾ കൊടുത്ത ബുക്ക്സ് റിവ്യൂസ് കറക്റ്റ് ആണോ,
ഇവരുടെ ഗൈഡ് ലൈൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ പേയ്മെന്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ജസ്റ്റ് പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. റിവ്യൂ അപ്രൂവൽ പബ്ലിക്കേഷൻ ആൻഡ് പേയ്മെന്റ് ടൈം ഫ്രെയിംസ്. അപ്പോൾ ഇതിൽ 50,000-ത്തോളം പബ്ലിഷ്ഡ് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്രൂവലൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇത് പബ്ലിഷ് ആവും. 2 ആഴ്ചക്കുള്ളിലായിരിക്കും നമുക്ക് പബ്ലിഷ് ആവുന്നത്, നമ്മൾ കൊടുത്ത റിവ്യൂസ്. അപ്പോൾ 2 ആഴ്ചക്കുള്ളിൽ അത് പബ്ലിഷ് ആയിട്ടില്ലെങ്കിൽ റിജക്റ്റ് ആയിന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പേയ്മെന്റ് ഇപ്പം നമ്മുടെ റിവ്യൂ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഇവർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ 3 ആഴ്ചക്കുള്ളിലാണ് നമുക്ക് റിവ്യൂക്കുള്ള എമൗണ്ട് കിട്ടുന്നത്. നേരത്തെ പറഞ്ഞ സെയിം റിവ്യൂ തന്നെയാണ്, റിവ്യൂ എമൗണ്ട് തന്നെയാണ്. റിവ്യൂവിന് $60 നമുക്ക് കിട്ടുന്നതാണ്. ഈ പേയ്മെന്റ് വിൽ നോട്ട് ബി കൺസിഡേർഡ് ഓവർ ഡ്യൂ അൺലെസ് ഇറ്റ് ഹാസ് ബീൻ 3 weeks സിൻസ് ദി ലാസ്റ്റ് സ്റ്റാറ്റസ് അപ്ഡേറ്റ്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ടാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. കറക്റ്റ് 3 weeks കിട്ടും. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും 2 പ്രാവശ്യം പേയ്മെൻറ്റ് ഇവർ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് മാക്സിമം എത്ര റിവ്യൂസ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുക. നമ്മൾ ക്വാളിറ്റി ഉള്ള റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പേപ്പാൽ ത്രൂ ഉണ്ട്, അതുപോലെ തന്നെ ബാങ്ക് ട്രാൻസ്ഫറും അവൈലബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കിത് വായിച്ച ശേഷം ഒന്ന് ബാക്ക് പോവാം. അപ്പോൾ ഇതിൽ വ്യൂ സെലക്ട് ടാബ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് വെരിഫൈ ചെയ്യാം. നമുക്ക് ബുക്സ് ഒക്കെ റിവ്യൂ ചെയ്യണമെങ്കിൽ നമ്മൾ കറക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് വെരിഫൈ ചെയ്യാം കേട്ടോ, ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ബുക്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാം, ബുക്സ് ഓഫ് ദി മന്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഈ ബുക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ അപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ, പ്ലേ സ്റ്റോറിലും ഉണ്ട് ആപ്പ് സ്റ്റോറിലും ഉണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് റിവ്യൂ ചെയ്തിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വളരെ ജെന്യുവിൻ ആണ്. അതുപോലെ തന്നെ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോൾ ഇതിൽ ഷോ മോർ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബുക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഈ മന്ത് വന്നിട്ടുള്ള ബുക്കും കാര്യങ്ങളൊക്കെയാണ്. June 20 ലാസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ബുക്ക്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഏത് ബുക്കാണോ നിങ്ങൾക്ക് വായിച്ച് റിവ്യൂ കൊടുക്കാൻ ഇഷ്ടം, ആ ബുക്ക് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ബുക്ക് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ ബുക്കിൻ്റെ പേര്, അതുപോലെ തന്നെ അതിലുള്ള വേർഡ്സ്, ലാംഗ്വേജസ്, അതിനുള്ള ആവറേജ് റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്കിത് ആഡ് ടു ഷെൽഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സേവ് ആവും കേട്ടോ. ഇത് ജസ്റ്റ് നമുക്ക് പിന്നീട് എടുത്ത് നോക്കാം, നമുക്ക് പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് എന്തൊക്കെയാണ് ഇതിന് വേണ്ടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് വേണം റിവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു ബുക്ക് റിവ്യൂ കൊടുക്കണം, എങ്ങനെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കിയ ശേഷം മാത്രം റിവ്യൂ എഴുതുക കേട്ടോ. അപ്പോൾ എല്ലാ കണ്ടീഷൻസും അംഗീകരിച്ച ശേഷം അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. ഓരോരോ ബുക്സും നമ്മൾ എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് റിവ്യൂ ജസ്റ്റ് എഴുതിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇവരെങ്ങനെയാണ് നമുക്ക് റിവ്യൂ എഴുതിയിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ PDF ഫോർമാറ്റിൽ നമുക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു 3 ലൈൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ കൺട്രോൾ പാനലിൽ ചോദിച്ചാൽ മതി, അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ബുക്ക്സ് വായിച്ചു കഴിഞ്ഞിട്ട് വേണം റിവ്യൂ കൊടുക്കാൻ. അപ്പോൾ മാക്സിമം ഫുൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം റിവ്യൂ കൊടുക്കാം. നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അതുപോലെ തന്നെ നമുക്ക് എഴുതിയിട്ട് PDF ആയിട്ടും കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞിട്ടുള്ള ഏർണിങ്സ് തരും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, എല്ലാവരും ട്രൈ ചെയ്യാവുന്നത് ബെസ്റ്റ്.